എല്ലാവർക്കും ഷെയ്സായർ മീഡിയയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, മിക്ക കുട്ടികളിലുമുള്ള ഒരു പ്രശ്നമാണ് ബുക്ക് കയ്യിലെടുത്ത അന്നേരം ഉറക്കം വരിക. കട്ടിലേക്ക് കയറി കിടന്ന് തിരിഞ്ഞും പറഞ്ഞും കിടന്ന് അന്നേരം നമുക്ക് ഉറക്കം വരുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഈ ഉറക്കം വരുന്നത് ഒഴിവാക്കുന്നതിനുള്ള കുറച്ച് മാർഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുകയാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. എങ്കിൽ നമുക്ക് ടിപ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നല്ലതുപോലെ ഉറങ്ങുക. നമുക്ക് എന്തുകൊണ്ടാണ് ഉറക്കം വരുന്നത്? നമ്മൾ നല്ലതുപോലെ ഉറങ്ങാത്തത് കൊണ്ടല്ലേ നമുക്ക് ഉറക്കം വരുന്നത്. അപ്പം നമ്മൾ ഒരു ദിവസം 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും ഉറങ്ങണം. 8 മണിക്കൂർ കൂടുതൽ ഉറങ്ങാനും പാടില്ല, അതിനും പ്രശ്നമുണ്ട്. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ധാരാളമായി വെള്ളം കുടിക്കുക എന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ടിപ്പിൽ ഒന്നാണ് ധാരാളമായി വെള്ളം കുടിക്കുക എന്നത്. നമ്മൾ വെള്ളം കുടിക്കുന്നത് മൂലം നമ്മളുടെ ബ്രെയിന് ഹൈഡ്രേറ്റ് ആവുകയും അങ്ങനെ നമ്മൾക്ക് റീകാൾ ചെയ്യുന്നതിനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനുമുള്ള കഴിവ് ഉണ്ടാകുന്നു. നമ്മൾ വെള്ളം കൂടുതൽ കുടിക്കുന്നത് കാരണം നമ്മൾ കൂടുതൽ അലേർട്ട് ആകുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മൾക്ക് എപ്പോഴും യൂറിൻ പാസ് ചെയ്യണമെന്നുള്ള ടെൻഡൻസി ഉണ്ടാവുകയും അതുവഴി നമ്മൾ ബാത്റൂമിൽ പോകേണ്ടിയും വരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഉറക്കമില്ലാതാകും. മൂന്നാമത്തെ ട്രിക്ക് എന്ന് പറയുന്നത് ഉറക്കം വായിക്കുക എന്നതാണ്. ചിലരുണ്ട് മനസ്സിൽ വായിക്കും, അപ്പോൾ നമുക്ക് സ്വാഭാവികമായും ഉറക്കം വരാനായി തുടങ്ങും. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതിന് അടുത്തായിട്ട് ഒരു റഫ് ബുക്ക് വെച്ചിരിക്കുക. നമ്മൾ ഉറക്കം വായിക്കുമ്പോൾ അതിനകത്തുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ് മാത്രം ആ ബുക്കിനകത്ത് എഴുതി വെക്കുക. നമ്മൾ അങ്ങനെ എഴുതി വെക്കുകയാണെങ്കിൽ അത് നമ്മളുടെ ഓർമ്മയിൽ നിൽക്കും. അതുപോലെ തന്നെ നമ്മൾ എഴുതുന്നത് കാരണം നമ്മളുടെ ഉറക്കം മാറി കിട്ടുകയും ചെയ്യും. നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ബെഡ്റൂമിൽ ഇരുന്ന് പഠിക്കാതിരിക്കുക. നമ്മളുടെയൊക്കെ ഒരു കാര്യമാണ്, ബെഡ് കണ്ടാൽ നമുക്ക് അന്നേരം ഉറക്കം വരും. പഠിക്കണമെന്നുള്ള രീതിയിൽ പുസ്തകമൊക്കെ എടുത്തു വെച്ച് കട്ടിലേക്ക് കയറി ഇരുന്ന് കുറച്ചു നേരം കഴിയുമ്പോഴേക്കും കിടന്നു പഠിക്കാമെന്ന് തോന്നും. പിന്നെ നമ്മൾ അങ്ങ് ഉറങ്ങിപ്പോകും. ഏത് രീതിയിലാണ് നമ്മൾ പഠിക്കാനിരിക്കുന്നത് അതും ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ നമ്മൾ കസേരയിലാണ് ഇരുന്ന് പഠിക്കുന്നതെങ്കിൽ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് അതുപോലെ തന്നെ ബാക്ക് സൈഡ് സപ്പോർട്ട് ചെയ്ത് ഇരിക്കണം. ഈ പൊസിഷൻ നമ്മൾ കൂടുതൽ ആക്റ്റീവ് ആക്കുകയും അതുപോലെ തന്നെ അലേർട്ട് ആയിരിക്കാനും സഹായിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് നമ്മളുടെ ബോഡി അനക്കിക്കൊണ്ടേ ഇരിക്കണം. അഞ്ചാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നതാണ്. നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ന്യൂട്രിയൻസ് കിട്ടിയില്ലെങ്കിൽ എന്താണ് സംഭവിക്കാറ്? നമ്മളുടെ ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുകയും അതുപോലെ തന്നെ നമുക്ക് സ്വാഭാവികമായും ഉറക്കം വരാൻ തുടങ്ങുകയും ചെയ്യും. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബാലൻസ്ഡും ഹെൽത്തിയുമായിട്ടുള്ള ഫുഡ് കഴിക്കുക. അതുപോലെ തന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ളതും ന്യൂട്രിയൻസുമായിട്ടുള്ള ഫുഡ് കഴിക്കുക. ഒരിക്കലും ഓവറായിട്ടുള്ള ഫുഡ് കഴിക്കരുത്. ആറാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ടഫായിട്ടുള്ള സബ്ജക്റ്റ് രാത്രിയിൽ ഒഴിവാക്കുക. സാധാരണ നമുക്ക് ടഫായിട്ടുള്ള സബ്ജക്റ്റ് പഠിക്കുമ്പോൾ ബോറടിച്ചു തുടങ്ങും, അതുപോലെ തന്നെ ഉറക്കം വന്നു തുടങ്ങുകയും ചെയ്യും. അതിനാൽ രാത്രിയിൽ ഈസിയും ഇൻട്രസ്റ്റിംഗുമായിട്ടുള്ള സബ്ജക്റ്റ് പഠിക്കുക. ടഫായിട്ടുള്ള സബ്ജക്റ്റ് പകൽ സമയത്തേക്കും മാറ്റുക. പകൽ സമയത്ത് നമ്മുടെ ബ്രെയിൻ കൂടുതൽ ഫ്രഷ് ആയിരിക്കും. ഏഴാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്ന റൂമിൽ നല്ല ലൈറ്റ് ഉണ്ടായിരിക്കണം. 75% കുട്ടികളുടെയും ഒരു മിസ്റ്റേക്കാണ് ടേബിൾ ലൈറ്റ് വെച്ച് പഠിക്കുക എന്നത്. ഇങ്ങനെ പഠിക്കുമ്പോൾ ബാക്കിയുള്ള സൈഡ് മൊത്തം ഡാർക്ക് ആയിരിക്കും. ഈ ഒരു സാഹചര്യത്തിൽ കോഫി സിറ്റുവേഷൻ രൂപപ്പെടുകയും അങ്ങനെ നമ്മളെ ഉറക്കത്തിലേക്ക് വഴിതിരിക്കുകയും ചെയ്യുന്നു. എട്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് എഴുന്നേറ്റ് കുറച്ചു നേരം ചുറ്റി നടക്കുക. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മയക്കം വരികയാണെങ്കിൽ 10 മിനിറ്റ് നിങ്ങൾ എഴുന്നേറ്റ് നടക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹോം ജിം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ബോഡി വാം അപ്പ് ചെയ്യുക. അതുമല്ലെങ്കിൽ ഡാൻസ് ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് ഫേവറേറ്റ് ആയിട്ടുള്ള ഡാൻസ് സ്റ്റെപ്പ് ചെയ്യാം. അതുമല്ലെങ്കിൽ ബുക്ക് കൈ പിടിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ട് നടക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് ഫ്ലോ കൂടുകയും അതുവഴി ബോഡി അലേർട്ട് ആകുകയും ചെയ്യുന്നു. ഒമ്പതാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നേരത്തെ ഉറങ്ങിയിട്ട് നേരത്തെ എഴുന്നേൽക്കുക. പഴയ ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, നേരത്തെ കിടന്നിട്ട് നേരത്തെ എഴുന്നേൽക്കുകയാണെങ്കിൽ അവർക്ക് ഹെൽത്തിയും വെൽത്തിയും അതുപോലെ തന്നെ ബുദ്ധിയുള്ളവരുമായിരിക്കും. അത് കറക്റ്റാണ്. നേരത്തെ കിടന്ന് നേരത്തെ എഴുന്നേൽക്കുന്നവർക്ക് ആവശ്യത്തിനുള്ള ഉറക്കം കിട്ടുന്നു. അതുപോലെ തന്നെ ഫ്രഷ് മൈൻഡ് ആയിരിക്കും. ഫ്രഷ് മൈൻഡ് എപ്പോഴും നല്ല കോൺസെൻട്രേഷന് നല്ലതായിരിക്കും. പത്താമത്തെ ടിപ്പ് എന്ന് പറയുന്നത് പല്ല് തേക്കുകയും ഫേസ് വാഷ് ചെയ്യുകയുമാണ്. നമ്മളുടെയൊക്കെ രക്ഷിതാക്കൾ പറയുന്നത് പോലെ ഉറങ്ങാതെ പോയി പല്ല് തേക്കടാന്ന് പറയത്തില്ലേ, അത് നല്ലൊരു കാര്യമാണ്. നമുക്ക് ഉറക്കം തുടങ്ങുമ്പോഴേക്കും നമ്മൾ തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുന്നത് വളരെ നല്ലതായിരിക്കും.
അതോടൊപ്പം ജസ്റ്റ് ബ്രഷും പേസ്റ്റും ഉപയോഗിച്ച് നമ്മുടെ പല്ല് തേക്കുകയാണെങ്കിൽ നമ്മൾ രാവിലെ ഫ്രഷ് ആകുന്ന പോലെ നമുക്ക് തോന്നും. അപ്പൊ നമ്മുടെ ഉറക്കമൊക്കെ മാറിക്കിട്ടും. പിന്നെ ഞാൻ കണ്ടുപിടിച്ച ഒരു ടിപ്പുണ്ട് കേട്ടോ. ബുക്ക് തുറന്നു വെച്ചിട്ട് മൊബൈൽ ഓൺ ആക്കി ഒരു വീഡിയോ കാണും. അപ്പോഴത്തേക്ക് എന്റെ ഉറക്കമൊക്കെ മാറും. അപ്പോൾ ബുക്ക് കാണുമ്പോൾ ഉറക്കം വരുന്ന കുട്ടികൾ ഈ ടിപ്സ് എല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. സ്റ്റേ ട്യൂൺഡ് വിത്ത് ഷിസായർ മീഡിയ.